ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സർപ്രൈസ് സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഒരു റബ്ബർ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത്, ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത് തന്നെ ഫേസ്ബുക്കിൽ നമ്മുടെ റബ്ബർ ബോർഡ് ഉദ്യോഗസ്ഥര് ഒരു വീഡിയോ ഷെയർ ചെയ്യുകയുണ്ടായി. അത് കണ്ടപ്പോൾ അതിൽ നിന്ന് എനിക്ക് വ്യത്യസ്തമായിട്ട് ചില അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ രൂപത്തിലെടുത്ത് കൃഷിക്കാരിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ള ഒരു ആശയം തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക, എങ്കിലേ നമുക്കത് പൂർണ്ണമായി അതിന്റെ എന്താണ് അതിന്റെ ഗുണം, കർഷകർക്ക് എങ്ങനെ ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അവര് പറഞ്ഞിരിക്കുന്നത് കർഷകർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി 85% വീര്യമുള്ള ആസിഡ് വാങ്ങി 1 കിലോ ആസിഡ് 100 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് 350 മില്ലി വീതം ഒരു ഷീറ്റിൽ ഒഴിച്ച് അന്ന് അത് ഒഴിച്ചു വെച്ച് പിറ്റേ ദിവസം ഷീറ്റ് അടിക്കുന്ന ഒരു സംവിധാനമാണ് അവർ പറഞ്ഞത്. പക്ഷേ ഈ പിറ്റേ ദിവസം ഷീറ്റ് അടിക്കൽ എന്നുള്ളത് ഷീറ്റിന്റെ ക്വാളിറ്റിയിൽ അത്രമാത്രം നല്ലതാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആസിഡ് മിക്സ് ചെയ്യുന്നതിനെ പറ്റി പറയാം. അതായത്, ഞാനിപ്പോൾ അതിനുവേണ്ടി എടുത്തിട്ടുള്ളത് ഇതാ ഈ പറയുന്ന ഈ ഫോർമിക് ആസിഡ്. 85% വീര്യമുള്ള ഫോർമിക് ആസിഡ് 5 കിലോയുടെ ഒരു ജാറാണ്. ഞാൻ സാധാരണ വാങ്ങാറുള്ളത് ഇതുപോലെ 5 കിലോ തന്നെയാണ് കേട്ടോ. ഞാൻ ഈ 1 കിലോയുടെ ആസിഡ് ഒന്നും വാങ്ങാറില്ല, 5 കിലോയുടെ ആസിഡ് തന്നെ വാങ്ങാറ്. അതല്ല, ചില സമയത്ത് നമുക്ക് 35 കിലോ വാങ്ങാൻ, അതായത് നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് 35 കിലോ വാങ്ങാം. 5 കിലോ വാങ്ങുന്നതും 35 കിലോ വാങ്ങുന്നതുമായിട്ട് നമുക്ക് വിലയിൽ ഒരുപാട് ലാഭം നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ മാർക്കറ്റിലൊക്കെ അങ്ങനെയാണ്, 1 കിലോ വാങ്ങുന്നതിനെക്കാട്ടും ഒരുപാട് പൈസയുടെ വ്യത്യാസമുണ്ട് നമ്മൾ ക്വാണ്ടിറ്റി കൂടുതൽ വാങ്ങുമ്പോൾ. അതുകൊണ്ട് അത് നിങ്ങളെല്ലാവരും അങ്ങനെ ശ്രദ്ധിക്കുക. നമുക്ക് കൂടുതലായിട്ട് വാങ്ങി അത് നമ്മളെ ആവശ്യത്തിന് അളന്ന് എടുത്ത് ഒഴിക്കാനുള്ള രീതിക്ക് സൂക്ഷിച്ചു വെച്ചാൽ മാത്രം മതി. എത്ര നാൾ ഇരുന്നാലും അതിനൊന്നും സംഭവിക്കുകയില്ല. നല്ല സ്ട്രോങ് ആയ ജാറിൽ തന്നെയല്ലേ ആസിഡ് കിട്ടുന്നത്, നല്ല സൂക്ഷിച്ചു വെച്ചാൽ മതി. അപ്പോൾ അത് നമ്മൾ ഈ ആസിഡ് മിക്സ് ചെയ്യുന്നതിനെ പറ്റിയാണ് ഇനി നമുക്ക് നോക്കാം. എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 5 കിലോയുടെ ആസിഡാണ് വാങ്ങുന്നതെങ്കിൽ അതിനെ നേരെ പകുതിയാക്കി 2.5 കിലോ 35 ലിറ്ററിന്റെ ഒരു ആസിഡിന്റെ ജാറ് തന്നെ സംഘടിപ്പിച്ചു. അതായത് നമ്മൾ ആസിഡിന്റെ ജാർ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആണ്, അത് ഒരിക്കലും അതിനങ്ങനൊന്നും ഡാമേജ് സംഭവിക്കില്ല, പൊട്ടിപ്പോവില്ല. ആസിഡ് ആയതുകൊണ്ട് തന്നെ മറ്റുള്ള ജാറുകൾ വാങ്ങി നമ്മൾ അതിനകത്ത് ഒഴിച്ചു വെച്ചാൽ ചിലപ്പോൾ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിന് വിണ്ട് കീറി ആസിഡൊക്കെ പുറത്തൊക്കെ പോയി അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആസിഡിന്റെ ജാർ തന്നെ സംഘടിപ്പിച്ച് വെക്കുക. എന്നിട്ട് അതിനെ നമ്മൾ അതിനകത്തേക്ക് 2.5 കിലോ ആസിഡ് ഒഴിക്കുക. 2.5 കിലോ ആസിഡ് ഒഴിച്ചതിന് ശേഷം 35 ലിറ്റർ വെള്ളം തന്നെ നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ടോട്ടൽ 37.5 അത്രയും അളവ് ലിക്വിഡ് അതിനകത്ത് കൊള്ളും. അതുകൊണ്ട് ഈ 37.5 ലിറ്റർ അളവ് ആക്കിയതിന് ശേഷം അതിൽ നിന്ന് നമ്മൾ നമ്മളെ ഒരു കാലിയായിരിക്കുന്ന 5 ലിറ്ററിന്റെ ജാറിലേക്ക് ഒരു 5 ലിറ്റർ എടുത്ത് നമ്മൾ മാറ്റിവെക്കാം. 32.5 അത് 32 ലിറ്റർ കൂട്ടിക്കോളൂ. ചിലപ്പോൾ 1.5 ലിറ്റർ ചിലപ്പോൾ കൊണ്ടില്ലെങ്കിൽ 32 ലിറ്ററിലേക്ക് നമ്മൾ വീണ്ടും 5 ലിറ്റർ പച്ചവെള്ളം തന്നെ ചേർത്ത് വെക്കുക. അപ്പം വീണ്ടും അത് 37.5 തന്നെയായി. അപ്പം നമുക്ക് 37.5 42 ലിറ്റർ ആസിഡ് നമ്മളിപ്പോൾ മിക്സ് ചെയ്തെടുത്തു. ഈ 5 ലിറ്റർ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നത് നമുക്ക് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ വെള്ളം കൂടുതൽ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് അതിന് വീണ്ടും അതിന്റെ പുളിപ്പ് അതിന്റെ കാഠിന്യം വർദ്ധിക്കാൻ കുറച്ച് ദിവസങ്ങളെടുക്കും. അപ്പം അതുവരെ നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന 5 ലിറ്റർ ഉപയോഗിക്കാം. നമ്മളൊരു ഒരു 4-5 ദിവസത്തേക്ക് ഈ 5 ലിറ്റർ കൊണ്ട് തീർന്നു. ഈ 5 ദിവസം കഴിയുമ്പോൾ വീണ്ടും അതിനകത്ത് എടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അതല്ല, നിങ്ങൾക്കൊരു 15 ദിവസം കൊണ്ടാണ് തീരുന്നതെങ്കിൽ നമുക്ക് അതിനുശേഷം മതി ആ അതിൽ നിന്ന് എടുക്കുന്ന. അപ്പോഴത്തേക്ക് അതിന് നല്ല കടുപ്പമായിട്ടുണ്ടാവും. നമ്മൾ അതിൽ നിന്ന് വീണ്ടും ഇതേപോലെ ഒരു 5 ലിറ്റർ ആസിഡ് എടുത്ത് മാറ്റി എന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഒരു 2-3 ലിറ്റർ വെള്ളം വീണ്ടും ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമുക്കൊരു ഏകദേശം ഒരു 40-45 ലിറ്ററോളം നമുക്ക് വെള്ളം ചേർത്ത് 2.5 കിലോ ആസിഡിന് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് അങ്ങനെ കൂടുതലായിട്ട് ഡൈലൂട്ട് ചെയ്ത് വെക്കുന്നതുകൊണ്ട് നമുക്ക് അഡീഷണൽ വെള്ളം ചേർത്ത് കൊടുക്കാം, അങ്ങനെ അതിന്റെ അളവ് വർദ്ധിപ്പിക്കാം. അതാണ് നമുക്ക് ആസിഡ് കൂട്ടുന്നതിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാഭമായിട്ട് ചെയ്യാൻ പറ്റുക. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ 75 ml ഒരു 1 ഔൺസ് ഗ്ലാസ് വാങ്ങുക. 1 ഔൺസ് വാങ്ങി അതിന് 1 ഔൺസ് ആസിഡ് വെച്ച് വേണം ഒഴിക്കാൻ. ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഡൈലൂട്ട് ചെയ്യുവാണ്. 75 ml ഒരു 1 ഔൺസ് ഗ്ലാസിനകത്ത് 1 ഔൺസ് ആസിഡ് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ഷീറ്റിനായി. അപ്പോൾ അതിന്റെ കണക്ക് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം ഈ 1 ഔൺസ് ആസിഡ് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കും.
അതിനുശേഷം 1.5 ലിറ്ററിന്റെ പ്ലാസ്റ്റിക്കിന്റെ കപ്പിൽ 2 കപ്പ് വെള്ളം ഒഴിക്കും, അതായത് 3 ലിറ്റർ. അതിനുശേഷം നമ്മൾ 1 ലിറ്ററിന്റെ പെയിന്റിന്റെ പാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത് പാലൊഴിക്കാൻ വേണ്ടി. അപ്പൊ പെയിന്റിന്റെ പാത്രം എന്ന് പറയുന്നത് 100 ലിക്വിഡ് കൊള്ളും, അതിന് 2 പാത്രം പാലൊഴിക്കും. 2 പാത്രം പാല് ഒഴിച്ചു കഴിയുമ്പോഴത്തേക്കും 2 200 ആയി, 2 200 പാലും. ഇതാണ്. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഒരു ചെറിയ എന്തെങ്കിലും ഒരു കഷ്ണം ഷീറ്റ് കഷ്ണം കൊണ്ട് നമ്മൾ അതിനകത്തുനിന്ന് ആ പാത്രത്തിൽ നിന്ന് ഒന്ന് ജസ്റ്റ് ഇളക്കി നമ്മൾ ഡിഷിലേക്ക് ഒഴിക്കും. അവിടെ ആ പണി കഴിഞ്ഞു. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഇതുപോലെ തന്നെ നമ്മൾ അതിന്റെ പുറത്ത് ഷീറ്റ് ഡിഷ് വെച്ച് അങ്ങനെ എല്ലാ ഷീറ്റും ഒഴിച്ച് നമ്മളൊരു 3 മണിക്കൂർ 4 മണിക്കൂർ അത്രയൊക്കെ സമയം, ഏകദേശം ഒരു 3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഷീറ്റ് അടിക്കാനുള്ള പരുവത്തിനേക്ക് ആയി കിട്ടും. അപ്പോൾ റബ്ബർ ബോർഡ് പറയുന്നത് വെച്ച് നോക്കി കഴിഞ്ഞാൽ അവർ അന്ന് ഷീറ്റ് അടിക്കാൻ പറ്റില്ല, അവർക്ക് പിറ്റേ ദിവസം മാത്രമേ ഷീറ്റ് അടിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഈ രീതിയിൽ ആസിഡ് കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് അന്ന് തന്നെ ഷീറ്റ് അടിച്ച് അന്നത്തെ ജോലി അന്ന് തന്നെ തീർക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ഷീറ്റിന്റെ പുറത്ത് യാതൊരു വിധത്തിലുള്ള പശപ്പ് മഞ്ഞ കളർ പാട അങ്ങനത്തെ ഒന്നും സംഭവിക്കത്തില്ല. ക്ലിയർ ഷീറ്റായിട്ട് നമുക്കതിനെ നന്നായിട്ട് ഉണക്കി എടുത്ത് ഉപയോഗിക്കാം. അപ്പൊ ആസിഡ് നമ്മളിങ്ങനെ കൂട്ടിയെടുക്കുന്നതുകൊണ്ട് നമുക്ക് ലാഭമുണ്ട്. പിന്നെ നമ്മൾ 1 ഔൺസ് ആസിഡ് ഒഴിച്ച് ഇതേപോലെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഷീറ്റ് ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് അതിന് പണിയിൽ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഓരോ പാത്രത്തിൽ ആസിഡൊക്കെ ഒഴിച്ച് ഇളക്കി വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പൊ അത് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പണി എളുപ്പമുണ്ട്. 3 ലിറ്റർ വെള്ളം കൂട്ടുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷീറ്റിൽ നല്ല തെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഗ്രേഡ് ഷീറ്റ് 4 ഷീറ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഷീറ്റിന് നല്ല തെളിച്ചം കിട്ടണം. അപ്പൊ തെളിഞ്ഞ് ഷീറ്റ് കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, വെള്ളം നന്നായിട്ട് കൂട്ടണം. നമ്മൾ 1.5 ലിറ്റർ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഈ ഷീറ്റ് ചിലപ്പോൾ 1.5 മണിക്കൂർ കഴിയുമ്പോൾ ഷീറ്റ് അടിക്കാൻ പറ്റും, പക്ഷെ ആ ഷീറ്റിന് അത്ര തെളിച്ചം വരില്ല. പിന്നെ അത് പുകപ്പരയിലിട്ട് കുറേ നാൾ കഴിയുമ്പോൾ മാത്രമേ അതിനൊരു കളറൊക്കെ കയറി നമുക്ക് നല്ലൊരു ഷീറ്റാണ്. നമുക്കൊരു സംതൃപ്തിയോടുകൂടി ഒരു ഷീറ്റ് കൊടുക്കണമെങ്കിൽ നമ്മൾ ഇത് നന്നായിട്ട് വെള്ളം ചേർത്ത് ഒരു കുറച്ച് സമയം റെസ്റ്റ് കൊടുത്ത് അങ്ങനെ ഷീറ്റ് അടിച്ചെടുക്കണം. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കാം. പിന്നെ 2-ാമത്തെ കാര്യം ഷീറ്റ് ഉണങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, നമ്മൾ ഈ പറയുന്ന 3 മണിക്കൂർ കഴിഞ്ഞ് ഷീറ്റ് അടിച്ചു. ഷീറ്റ് മഴയുള്ള ദിവസങ്ങളിൽ മഴയത്തിടാതെ ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും ഒരു ഒരു മഴ നനയാത്ത സ്ഥലത്ത് ഒരു അയ കെട്ടി അതിൽ ഷീറ്റ് വിരിച്ചിട്ട് അതിന്റെ വെള്ളം ഉറ്റു വീഴുന്നത് നിന്ന് കഴിയുമ്പോൾ ആ സമയം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഷീറ്റെല്ലാം പുകപ്പരയിലേക്ക് പറക്കിയിടുക. വെള്ളം ഉറ്റു വീഴിൽ നിന്ന് കഴിയുമ്പോൾ പുകപ്പരയിൽ ഇട്ട് ഒരു പുക കൊടുത്തു കഴിഞ്ഞാൽ ആ ആദ്യത്തെ അന്നത്തെ രാത്രിയിലുള്ള പുക കൊണ്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ആ ഷീറ്റിനൊരു കറുപ്പ് നിറം വന്നിരിക്കും. അപ്പം നമ്മൾ ഇത് വെയിലത്തിട്ട് പിറ്റേ ദിവസം ഷീറ്റ് അടിച്ചിടുകയാണെങ്കിൽ വെയിലത്തിട്ട് അത് ഒരു ദിവസത്തെ വെയിൽ കൊണ്ട് നമ്മൾ പുകപ്പര കയറ്റി കഴിഞ്ഞാൽ ഈ ഷീറ്റ് നമ്മൾ എത്ര പുകച്ചാലും അതിന് കറുപ്പ് നിറം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. നിറം കിട്ടും, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന 2-3 ദിവസം കൊണ്ട് ഈ ഷീറ്റ് ഉണങ്ങിയെടുത്ത് വിപണിയിൽ എത്തിച്ച് നമുക്ക് കൊടുക്കാനാവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ വെള്ളം ഉറ്റിൽ നിന്ന് കഴിയുമ്പോൾ ആ സമയത്ത് തന്നെ ഈ ഷീറ്റ് നമ്മൾ പുകപ്പര കയറ്റി പുക കൊടുക്കുക. അതിനുശേഷം ഇത് പിറ്റേ ദിവസം ആകുമ്പോൾ ഞാൻ ഷീറ്റ് കുറവൊക്കെ ആയതുകൊണ്ട് ഞാൻ എന്താ വെച്ചാൽ ഈ ഷീറ്റ് ഒന്ന് തിരിച്ചിടും. ഇട്ട ഷീറ്റ് പിറ്റേ ദിവസത്തെ പുക കൊടുക്കാനാകുമ്പോഴത്തേക്കും ഈ ഷീറ്റ് ഒന്ന് തിരിച്ചിട്ട് വീണ്ടും പുക കൊടുക്കും. 2 ദിവസമാകുമ്പോഴത്തേക്ക് ഈ ഷീറ്റ് നല്ല കറുപ്പായി. 3-ാമത്തെ ദിവസം വേണമെങ്കിൽ നമുക്ക് നന്നായിട്ട് തീ പുക കൊടുക്കുന്ന ഒരു പുകപ്പരയിലാണെങ്കിൽ നമുക്ക് 3-ാമത്തെ ദിവസം ഈ ഷീറ്റ് വിപണിയിൽ കൊണ്ട് കൊടുക്കാൻ പറ്റും. 3 അല്ലെങ്കിൽ മാക്സിമം 4 ദിവസം, അത്ര ദിവസം കൊണ്ട് നമുക്ക് ഷീറ്റ് വിപണിയിൽ എത്തിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ 4 ദിവസം കൊണ്ട് കൊടുക്കാൻ പറ്റിയാൽ നിങ്ങൾ ഷീറ്റ് പുകപ്പരയെ തന്നെ മുകളിലേക്ക് കയറ്റി നമ്മൾ അടുക്കി വെച്ച് അടുത്ത ഷീറ്റിട്ട് അങ്ങനെ നമുക്ക് കുറച്ച് ഷീറ്റ് അയക്കുമ്പോൾ നമുക്ക് വിപണിയിൽ കൊണ്ട് കൊടുക്കാം. അപ്പൊ അങ്ങനെ ഉണങ്ങുന്ന കാര്യത്തിൽ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് നിങ്ങൾക്ക് കുറച്ച് എളുപ്പമായിരിക്കും. നല്ല കറുത്ത കളറിൽ നമുക്ക് ഷീറ്റ് കൊടുക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം കൂടി അതോടൊപ്പം പറയട്ടെ, നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറുത്ത ഷീറ്റ് നമ്മുടെ ഈ ഞാനിപ്പോൾ കാസർഗോഡ് ജില്ലയിലാണ്, ഇപ്പോൾ ഇവിടെയാണ് കറുത്ത ഷീറ്റിന് കൂടുതൽ വാല്യൂ. കോട്ടയം ഭാഗത്തൊക്കെ ഞാൻ പോകുമ്പോൾ കണ്ട അവർ ഗോൾഡൻ ഷീറ്റാണ്, സ്വർണ്ണ കളറുള്ള ഷീറ്റാണ് അവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സ്വർണ്ണ കളറുള്ള ഷീറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷീറ്റ് അടിച്ച് ഇപ്പം മച്ചിന്റെ അടിയിലോ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. മച്ചുണ്ട് എൻ്റെ വീട്, വാർത്ത വീടൊന്നുമല്ല, ഓടും ഒക്കെ ഓടിട്ടൊരു വീടാണ്. അപ്പം അതിന്റെ മച്ചിട്ടിട്ടുണ്ട്, മച്ചിന്റെ മുകളിൽ ഓടിന്റെ അടിയിലായിട്ട് അയ കെട്ടി അതിലിട്ട് ഷീറ്റ് ഉണങ്ങിയിട്ടുണ്ട്. നല്ല സ്വർണ്ണ നിറത്തിലുള്ള ഷീറ്റ് നമുക്ക് കിട്ടും. അങ്ങനെയുള്ള ഷീറ്റിന്റെ ഒരു ഗുണം വെച്ചാൽ ഒരു 2-3 കിൻഡൽ ഷീറ്റ് നമ്മൾ വീട്ടിൽ അടുക്കി വെച്ചിരിക്കുന്ന കാണുമ്പോൾ മനസ്സിന് ഒരു കുളിർമയുണ്ട് കേട്ടോ. സ്വർണ്ണ കട്ട അടുക്കി വെച്ചിരിക്കുന്ന അതേ ഒരു ഫീല് നമുക്ക് തോന്നും. പക്ഷെ നമുക്കിവിടെ വിപണിയില്ല, ആ ഷീറ്റിന് ഗ്രേഡ് ഫസ്റ്റ് ആണ്, ആ ഷീറ്റിനൊന്നും വിപണിയില്ല. കാംകോ മാത്രം ഇവിടെ ഷീറ്റ് എടുക്കുന്നുണ്ട് അങ്ങനത്തെ ഷീറ്റ്. പക്ഷെ അവരും പറയുന്നത് ഒരു ലോഡ് ഷീറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രേഡ് RSS ഫസ്റ്റിന്റെ വില കിട്ടും. പക്ഷെ നമുക്ക് അവിടെ വളരെ അപൂർവം കർഷകർ മാത്രമേ അങ്ങനെ ഉണ്ടാക്കുന്നുള്ളൂ എന്ന് അവർ പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള വിപണി ഉണ്ട്, നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ വളരെ ലാഭമായിരിക്കും. ഇനിയുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വിപണി കണ്ടെത്തുക. അതായത് നമ്മൾ എപ്പോഴും മലയോര മേഖലയിലുള്ള കർഷകരൊക്കെ ആകുമ്പോൾ ഒരു കർഷകനെ ഒരു കർഷകനല്ല ഒരു ബിസിനസ് മാനെ മാത്രം
ആശ്രയിച്ച് നിൽക്കുന്നവരായിരിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരിക്കലും ഒരു ബിസിനസ്മാനെ മാത്രം ആശ്രയിച്ച് ഈ നമ്മുടെ സാധനങ്ങൾ കൊണ്ട് കൊടുക്കാൻ നിൽക്കാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യം നമുക്ക് നല്ല വില തരും, നമ്മൾ അവരുമായിട്ട് ഒരു ഇതായി നമ്മളെ ഒരു നല്ല സൗഹൃദമാകുമ്പോൾ നമ്മളെ കച്ചവടം വേറെ എവിടെയും പോകില്ലാന്ന് തോന്നുമ്പോൾ ചിലപ്പോൾ അവര് മാർക്കറ്റ് വിലയിൽ ഒരു 50 പൈസ ഒരു രൂപ കുറച്ചെടുക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം നമുക്ക് ഒരു 2 കിൻ്റൽ 3 കിൻ്റൽ ഷീറ്റ് കൊണ്ടുപോകുന്ന സമയത്താകുമ്പോൾ 1 രൂപ വെച്ച് അത്രയും പൈസയുടെ മാറ്റം വന്നില്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മള് ഒരു 3-4 കടകള് നമ്മള് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള അധിക ദൂരം കൊണ്ടുപോയി കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള അധിക ദൂരം നമുക്കിത് കൊണ്ടുപോകുമ്പോൾ വണ്ടിക്കൂലി നമുക്ക് നല്ല ചിലവുണ്ട്. സ്വന്തം വണ്ടിയുള്ളവർക്കാണ് പ്രശ്നമില്ല, അല്ലാത്തവർക്ക് വണ്ടിക്കൂലി ചിലവുണ്ട്. അപ്പൊ അത് നോക്കണം. അടുത്തുള്ള ഒരു കുറച്ച് കടകൾ സെലക്ട് ചെയ്യുക, അവരുമായിട്ട് നല്ല സൗഹൃദത്തിൽ നമ്മൾ പോവുക, അവരുടെ നമ്പർ വാങ്ങി വെക്കുക. നമ്മള് എല്ലാ നമുക്കൊരു ഉൽപ്പന്നം കൊടുക്കേണ്ട ദിവസം നമ്മൾ 2-3 പേരോടെങ്കിലും മാർക്കറ്റ് അന്വേഷിക്കുക. പിന്നെ നമ്മളല്ലാതെ നമ്മൾ എത്ര മാർക്കറ്റ് ഉണ്ടെന്ന് ചോദിച്ചു നോക്കുക. എന്നിട്ട് നമ്മള് നമുക്ക് ഏറ്റവും കൂടുതൽ വില തരുന്ന ആരാണോ അവർക്ക് സാധനം കൊടുക്കുക. അല്ലാതെ നമ്മൾ ഒരു ബിസിനസ്മാനെ മാത്രം നമ്മൾ ആശ്രയിച്ച് നിന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പറയുന്ന വിലക്ക് നമ്മൾ സാധനം കൊടുക്കേണ്ടി വരും. അപ്പൊ നമ്മൾ പലരെയും മാർക്കറ്റിംഗ് സൊസൈറ്റികൾ ഉണ്ടാവും, റബ്ബർ ബോർഡിന്റെ തന്നെ പല കടകൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കടകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കുക. എന്നിട്ട് നമ്പർ വാങ്ങി അങ്ങനെയുള്ള കടയിൽ നിങ്ങൾ സാധനം കൊടുക്കുക. നമുക്ക് 1 രൂപ അവിടെ ലാഭം കിട്ടിയാൽ അത് നമുക്കൊരു ലാഭമായി. പിന്നെ ആസിഡ് വലിയൊരു ക്വാണ്ടിറ്റി വാങ്ങി അത് ഡൈലൂട്ട് ചെയ്ത് ഉപയോഗിക്കുക, അതിൽ നമുക്കൊരു ലാഭമുണ്ട്. പിന്നെ പുകപ്പരയിൽ ഷീറ്റ് ഉണങ്ങുന്ന കാര്യം ശ്രദ്ധിക്കുക. അത് ഈ പറയുന്ന പോലെ അന്നന്ന് ഷീറ്റ് പരമാവധി അന്നന്ന് ഷീറ്റ് അടിച്ചിടുക. വെള്ളം ഉറ്റുവീഴിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ പുകപ്പരയെ കയറ്റി ഉണക്കുക. അപ്പോൾ 3-ാമത്തെ ദിവസത്തോളം നമുക്ക് ഷീറ്റ് ഉണങ്ങി കിട്ടും. അതിനകത്ത് എവിടെയും മറ്റ് ഡോട്ടുകളൊന്നും വരില്ല. പിന്നെ നമ്മൾ ഈ പാല് ഒഴിക്കുന്ന സമയത്ത്, അതായത് നമ്മൾ ജാറിൽ പാൽ എടുത്തുകൊണ്ട് വന്ന് ഒഴിക്കുന്ന സമയത്ത് ഇതെല്ലാം ഒന്ന് അരിച്ച് നല്ല ചെറിയ കണ്ണ് അകലം കുറഞ്ഞ ഒരു അരിപ്പയിൽ അരിച്ച് നല്ല നീറ്റായിട്ട് ഒഴിക്കാൻ ശ്രമിക്കണം. കാരണം വെച്ചാൽ ഇതിനകത്ത് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഫോർഷീറ്റിൽ അവരെടുക്കില്ല. പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉണങ്ങാൻ ഒരുപാട് താമസം വരും. നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ എന്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ലോട്ട് 5 ഗ്രേഡ് അങ്ങനെയാണ് സാധനം എടുക്കുന്നത്. അപ്പോൾ ഒരു 5 മിനിറ്റത്തെ ശ്രദ്ധ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് പിന്നെ 4 കൊടുക്കാൻ പറ്റും. അതായത് ഒന്ന് അരിച്ചൊഴിക്കണം എന്ന് മാത്രം. നമ്മൾ കൊണ്ടുവരുന്ന ഒരു വലിയൊരു 35 ലിറ്ററിന്റെ 40 ലിറ്ററിന്റെ ഒരു പാത്രം സംഘടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിന് ഷേപ്പിൽ ഒരു അരിപ്പ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ കൊണ്ടുവരുന്ന ഇത് മുഴുവൻ നമുക്ക് അതിലേക്ക് അരിച്ചൊഴിച്ചതിന് ശേഷം അതിൽ നിന്ന് മുക്കി എടുത്ത് ഒഴിക്കാം. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട വെള്ളം എന്തായാലും അതിൽ പൊടിയൊന്നും ഉണ്ടാവില്ല. നമ്മൾ അങ്ങനെയല്ലേ വെള്ളം എടുക്കുന്നതിനകത്ത് പൊടിയൊന്നും വരാൻ സാധ്യതയില്ല. അതും പിന്നെ ആസിഡ് നമ്മൾ ഭദ്രമായിട്ട് അടച്ചു വെക്കുന്നുണ്ട്, അതിലും പൊടി വരില്ല. ഇത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല 4 ഷീറ്റ് തന്നെ കൊടുക്കാൻ പറ്റും. ഇത് എന്റെ ഒരു അനുഭവമാണ്. നിങ്ങൾക്ക് ഇതിലെ വ്യത്യസ്തമായ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പല കർഷകരുടെ അഭിപ്രായങ്ങൾ ചേരുമ്പോഴായിരിക്കും ഒരു കർഷകനെ നല്ല രീതിയിൽ അവരുടെ കൃഷിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക. അത് കൃഷിയുടെ വളവിടലായാലും വിപണി കണ്ടെത്തലായാലും അതിന്റെ മറ്റു കാര്യങ്ങളെല്ലാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എനിക്കും പുതിയ പുതിയ അറിവുകൾ കിട്ടുമ്പോൾ അത് എന്റെ കൃഷിയിടത്തിൽ അല്ലെങ്കിൽ എനിക്ക് അത് നടപ്പിലാക്കാനും അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി ലാഭം ഉണ്ടാക്കാനും സഹായിച്ചെങ്കിൽ ഒരു പക്ഷേ അത് വലിയ ഉപകാരമായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.